ഹായ് സോ പ്രിൻസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഒരു പവർ ബാങ്ക് തന്നെയാണ്. അത് നമുക്ക് പറയും ആംബ്രേൻ്റെ ഒരു 15,000 mAh ഒരു പവർ ബാങ്ക് ആണ്. അപ്പോൾ ഇതിൽ എന്താണ് പ്രത്യേകത അല്ലേ? അപ്പോൾ ഇതിൽ ഡുവൽ ഇൻപുട്ടാണ് നമുക്കുള്ളത്. അതായത് നമുക്കിത് മൈക്രോ USB-യും ടൈപ്പ് C കേബിൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ഈ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ 15,000 mAh ആണ്. അത് ശരിക്കും പറഞ്ഞാൽ അഡ്വാൻറ്റേജ് ആണോ ഡിസഡ്വാൻറ്റേജ് ആണോ എന്നുള്ളത് നമുക്ക് എന്തായാലും പറയാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്ത് നോക്കണം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ ഗായ്സ്, സോ ഇതാണ് നമ്മുടെ പവർ ബാങ്ക്. അപ്പോൾ ആംബ്രൈൻ്റെ ഇത് ലോഗോ നിങ്ങൾക്ക് കാണാം, നമ്മുടെ പവർ ബാങ്കിലുണ്ടാവും. 15,000 mAh ആണ്. അപ്പോൾ മോഡൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PP150 എന്നാണ്. എനിക്ക് തോന്നുന്നു 1500 mAh ആയതുകൊണ്ടായിരിക്കും പവർ പാക്ക് 150 അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വാറൻറ്റിയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ 180 days ആണ് വാറൻറ്റി ഉള്ളത്. സോ ഏകദേശം റഫ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസം വാറൻറ്റിയാണ് അവർ പറയുന്നത്. സോ അത് നമുക്ക് കിട്ടണമെങ്കിൽ അപ്പോൾ നമ്മുടെ മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ടൈപ്പ് C അല്ലെങ്കിൽ മൈക്രോ USB വെച്ചിട്ട് ഇൻപുട്ട് ഉണ്ട്. അതുപോലെ തന്നെ 2.1 amp ആണ് നമ്മുടെ ഔട്ട്പുട്ട് ചാർജ് ഉള്ളത്. 15,000 mAh കപ്പാസിറ്റിയാണ് പറയുന്നത്. അപ്പോൾ 15,000 mAh കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ബാങ്കിൻ്റെ ടോട്ടൽ ബാറ്ററിയുടെ കപ്പാസിറ്റിയാണ്. ഔട്ട്പുട്ട് വരുമ്പോൾ നമുക്കൊരു 1000 to 2000 അടുത്തെങ്കിലും കുറവ് വരും ഔട്ട്പുട്ടിൽ. സോ അതെന്തായാലും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഡുവൽ USB ഔട്ട്പുട്ടും ഉണ്ട് ഇതിൽ. സോ എന്തായാലും നമുക്ക് വേറെ ഒന്ന് നോക്കണ്ട, നമുക്ക് എന്തായാലും ഇതെന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഒരു പ്ലാസ്റ്റിക് റാപ്പ് ഉണ്ട് ഇതിന് ചുറ്റും. നമുക്ക് എന്തായാലും അതെന്തായാലും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, ശരിക്കും പറഞ്ഞാൽ കൈ കൊണ്ട് പൊളിച്ചാൽ മതി. എന്നാലും ഒരു സുഖത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, പിടിക്കാനൊരു പോയിന്റ് കിട്ടി. നമുക്ക് പൊളിച്ചെടുക്കാം. നൈസ്. ഓക്കെ, സോ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എന്തായാലും ബോക്സ് തുറന്നിട്ടില്ല. ബോക്സ് എന്തെങ്കിലും സീൽ ഉണ്ടാകുന്ന നോക്കാം നമുക്ക്. ഇതിലും സീലില്ലേ. നമുക്കിത് സ്ലൈഡ് ഓപ്പൺ ചെയ്യാം. സ്ലൈഡ് ഓപ്പൺ ആണ് ചെയ്യേണ്ടത്. സ്ലൈഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു വരും. ഓക്കെ, തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആംബ്രൈൻ്റെ ലോഗോ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യസ് നമ്പർ 1 പവർ ബാങ്ക് ബ്രാൻഡ്. ഓക്കെ, ഇത് അവിടെ. ഓക്കെ, ഇതിൽ നമുക്ക് സീലുണ്ട്. അപ്പോൾ നമുക്ക് ഈ സീൽ എന്തായാലും പൊട്ടിച്ച് നോക്കാം. നൈസ്. ഓക്കെ, സീൽ പൊട്ടിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ. ഇതാണ് നമ്മുടെ പവർ ബാങ്ക്. ഒരു പച്ച കളറാണ്, ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ സൈസ് കളറാണ്. അത് നമുക്ക് ഇവിടെ വെക്കാം. അതിനുശേഷം എന്തൊക്കെയുണ്ട് നോക്കാം. അപ്പോൾ ഒരു യൂസർ മാനുവലുണ്ട്. പവർ ബാങ്ക് യൂസർ മാനുവൽ ഇട്ടിട്ട് കാര്യമില്ല. പിന്നെയുള്ള കേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അവർ തരുന്നത് നമുക്ക് മൈക്രോ USB-യുടെ കേബിളാണ്. ലെങ്ത് ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ നോർമൽ പവർ ബാങ്കിൻ്റെയൊക്കെ പോകുമ്പോൾ അത്രയൊക്കെ തന്നെ ലെങ്ത് ഉള്ളൂ. ഓക്കെ, അതുമാണുള്ളത്. പിന്നെ ഇതിൻ്റെ അടുത്ത് ഓക്കെ നൈസ്. ഓക്കെ, നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഒരു പൗച്ചും വരുന്നുണ്ട്. നമുക്ക് പവർ ബാങ്ക് ഇട്ട് കൊണ്ടു നടക്കാൻ ഒരു പൗച്ച് വരുന്നുണ്ട്. കൊള്ളാം. റേറ്റേഴ്സ് ഓൺലൈൻ, അത് ഞാൻ ആലോചിക്കാം. 5 star അല്ലേ, ആലോചിക്കാം. സോ നമുക്ക് ഈ പെട്ടിയൊക്കെ എടുത്ത് മാറ്റിയാൽ എന്നിട്ട് നമുക്ക് കണ്ടന്റിലേക്ക് വരാം. സോ ഇതിൻ്റെ ഒപ്പം എന്തൊക്കെ കിട്ടിയെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. സോ ഇത് ഞാൻ മേടിച്ച പവർ ബാങ്ക് അല്ല. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ഇൻഫോർമേഷൻ പോലെ പറയാം. കാര്യം എൻ്റെ കയ്യിൽ ഓൾറെഡി 2 പവർ ബാങ്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. റിയൽമിയുടെ ഒരു പവർ ബാങ്ക് ഉണ്ട്, പ്ലസ് ഒരു കൊട്ടാക്കിൻ്റെ ഒരു പവർ ബാങ്ക് ഉണ്ട്. ഇതങ്ങനെ ഇപ്പോൾ വലിയ ആവശ്യത്തിനൊന്നും ഉപയോഗിക്കാറില്ല. സോ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു പവർ ബാങ്കിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. സോ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ അടുത്തോട്ട് ഓർഡർ ചെയ്തതിന് ശേഷം പുള്ളി കൊണ്ടുപോയിക്കൊള്ളാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. സോ ബിൽഡ് ക്വാളിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇതൊന്ന് പൊട്ടിച്ച് നോക്കണം. ഓക്കെ, സോ ഒരു റബ്ബറൈസ്ഡ് ടെക്സ്ചറാണ് ഇതിനുള്ളത്. അപ്പോൾ ഇച്ചിരി ഗ്രിപ്പുള്ള പോലെ തോന്നും. ഇവിടെ പ്ലാസ്റ്റിക് ബോഡിയാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു പവർ ബട്ടൺ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിവിടെ ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. 4 ലൈറ്റാണുള്ളത്. അപ്പോൾ 3 ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഒരുവിധം ചാർജ് ഉണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് ശേഷം ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്. ഇതെന്തിനാണെന്ന് അറിയാൻ പൊളിഞ്ഞു പോരും ഇപ്പോൾ തന്നെ. സോ ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ചെറിയൊരു ഇറഗുലാരിറ്റി ഒക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും നമുക്ക് പോർട്ടിലേക്ക് വരാം. സോ ഇതാണ് അവരുടെ USB-A പോർട്ട് 2 ഉള്ളത്.
അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ടൈപ്പ് സി ഇൻപുട്ട് ഉള്ളത്. കാണാൻ പറ്റുമെന്നാവും, മെനകെട്ട ലൈറ്റിംഗ് ആയിപ്പോയി, സോറി. അപ്പോൾ നമുക്ക് 2 ഇൻപുട്ടാണുള്ളത്. നമുക്ക് മൈക്രോ USB ഉണ്ട്, ടൈപ്പ് സി ഉണ്ട്. ഇപ്പോൾ ടൈപ്പ് സി കേബിൾ എടുത്തിട്ട് നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ടൈപ്പ് സി കേബിൾ അതിനകത്തേക്ക് കണക്റ്റ് ആവും. അതുപോലെ തന്നെ മൈക്രോ USB വെച്ചിട്ടാണ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈക്രോ USB വെച്ചിട്ടും ചാർജ് ചെയ്യാം. സോ അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പറയാനുള്ളതാണെങ്കിൽ ഇപ്പോൾ കയ്യും താഴ്ത്തു പോയതിന്. ഓക്കെ, 15,000 mAh പവർ ബാങ്കുമാണ് ഇത്. സോ എന്തായാലും വെയിറ്റും തിക്നെസ്സിൻ്റെ കാര്യത്തിൽ എന്തായാലും കൂടുതലായിരിക്കും. അപ്പോൾ രണ്ടിൻ്റെയും ഡിഫറൻസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കണ്ടോ, ഏകദേശം ഡബിൾ സൈസ് വരും. പക്ഷേ അതിൽ കാര്യമില്ല, ഇതിൽ 10,000 mAh ആണ് കപ്പാസിറ്റി എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് 15,000 mAh ആണ്. അപ്പോൾ റേറ്റ് എത്രയെന്ന് ചോദിക്കും നിങ്ങൾ അല്ലേ. അപ്പോൾ റേറ്റ് ഏകദേശം 850 രൂപക്കടുത്താണ് ഇതിന് റേറ്റ് വരുന്നത്. ഇങ്ങനെ റേറ്റ് ഇടയ്ക്കൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഞാൻ മേടിച്ച എന്തായാലും ഫ്ലിപ്കാർട്ടിലാണ്. ഫ്ലിപ്കാർട്ടിൽ കൂടെ എന്തായാലും നമുക്ക് എന്തായാലും ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ സാധനം മേടിച്ചതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്യാം. സോ ഒരുപാട് ആക്സസറി ഒക്കെ തരുന്നുണ്ട്, അത് കാരണം കൊള്ളാം. എനിക്ക് ആ ഒരു കാര്യത്തിൽ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമോ എന്നുള്ളത് എനിക്കറിയാൻ പോകാം. അല്ല, നല്ലൊരു പൗച്ചാണ്. ഇതിനകത്ത് പവർ ബാങ്ക് കയറും. പിന്നെ അടിപൊളിയായിട്ട് കയറും. ഓക്കെ, അപ്പോൾ നമുക്ക് പവർ ബാങ്ക് ഇട്ടിട്ടും ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുമായിരിക്കും. ഓക്കെ, ഇതിലും അവരുടെ ആംബ്രെയിൻ എന്നുള്ള ബ്രാൻഡിങ് അവർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ ഇതാണ് നമ്മുടെ പവർ ബാങ്ക്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ എന്തെങ്കിലും ഒരു ഡിവൈസ് വേണം അല്ലേ, ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് കുറേ പൊടി ഇങ്ങനെ വീഴുന്നുണ്ട്, ഇത് കണ്ടോ. ഇവിടെ മൊത്തം ഇപ്പോൾ പൊടിയായി. സോ നല്ല ക്വാളിറ്റിയുള്ള കവറാണ്. എന്തായാലും പോട്ടെ, ഫ്രീ ആയിരുന്ന സാധനത്തിന് നമുക്ക് എന്തായാലും കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അത് ഇതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയതല്ലേ. അപ്പോൾ എന്തായാലും പോട്ടെ. സോ നമുക്കിതൊന്ന് ചാർജ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ നമ്മുടെ ഫിമിപ്പാം ഉണ്ട്. തൽക്കാലം ഫോൺ ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന കാര്യം, ഫോൺ വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. സോ നമുക്ക് ഏതെങ്കിലും ഒരു USB ഇൻപുട്ട് ചെയ്യുന്ന എടുത്തതിന് ശേഷം നമുക്ക് ഫിമിപ്പാമിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഫിമിപ്പാമിൽ ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം ചാർജ് കയറുന്നുണ്ടെന്നുള്ളതാണ്. സോ എന്തായാലും ഇതാണ് ഇതിനൊരു അൺബോക്സിങ്ങും ഒരു ക്വിക്ക് ഓവർവ്യൂ ആണ് തന്നത്. ഇനി എന്തെങ്കിലും കാണാനുണ്ടാകുന്നോ? കാണാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇത്രയൊക്കെ തന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ പവർ ബാങ്ക്. സോ എന്തായാലും നമുക്ക് ഇങ്ങനെ സംസാരിക്കുന്നതിനല്ല, നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് സംസാരിക്കാം. സോ ബാക്ക് ടു മെയിൻ വീഡിയോ. സോ ഗൈസ്, അതാണ് നമ്മുടെ ആംബ്രേൻ്റെ PP150 എന്ന് പറഞ്ഞാൽ 15,000 mAh ബാറ്ററി പവർ ബാങ്ക്. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫീച്ചേഴ്സ് നേരത്തെ പറഞ്ഞാൽ 2 ഇൻപുട്ട് മെത്തേഡാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ 2 ഔട്ട്പുട്ടും ഉണ്ട്. സോ കൂടുതൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് കുഴപ്പമില്ല. ചാർജിങ് ടൈമും ഒരു ഇത്തിരി കൂടുതലായിരിക്കും. ഒരു 8 to 10 മണിക്കൂറിനിടയ്ക്ക് എന്തായാലും നമുക്ക് കുറഞ്ഞത് പ്രതീക്ഷിക്കണം. 10 മണിക്കൂറൊക്കെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. കാര്യം 15,000 mAh കൂടെ ആയതുകൊണ്ട് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. സോ അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് താങ്ക് യു പറയേണ്ടത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണ്. പുള്ളിക്കാരനെ കുറിച്ച് നല്ല പൊക്കി പറയണമെന്നൊക്കെ പറഞ്ഞ്, എന്തായാലും ഞാൻ പൊക്കിയും പറയാനുള്ള താത്തയും പറയാനുള്ള, ഞാൻ ഉള്ള പോലെ തന്നെ പറയാം. നമ്മുടെ ഫ്രണ്ടിന് ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പവർ ബാങ്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ സജഷൻ ചോദിച്ചു. പുള്ളി അത് കഴിഞ്ഞ് ഞാൻ ഉത്തരം പറയുന്നതിന് മുമ്പ് തന്നെ പുള്ളിയായിട്ട് കാണിച്ചു തന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ പുള്ളിയുടെ അങ്ങോട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി കൊച്ചിയിലാണ് താമസിക്കുന്നത്. അവിടെ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഇതിൻ്റെ റിവ്യൂ കൂടെ എന്താ പറയുക, ഡ്യുവൽ ഇൻപുട്ട് ഫീച്ചറൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അങ്ങനെ അധികം കാണാത്തൊരു ഇതാണല്ലോ എന്നവൻ പറഞ്ഞു. സോ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഒരു അൺബോക്സിങ് ആൻഡ് ഇംപ്രഷൻ മാത്രമാണ് ഇതിൻ്റെ പറഞ്ഞിട്ടുള്ളത്. നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാത്ത നമുക്ക് ഇതിൻ്റെ ഫുൾ റിവ്യൂ പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അടുത്ത ആഴ്ച ഇതിൻ്റെ ഒരു ഫുൾ റിവ്യൂ കൊണ്ടുവരാം. അപ്പോൾ അതുവരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇത്രയും വരെ വീഡിയോ കണ്ട സ്ഥിതിക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മാക്സിമം എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ല് വേണമെങ്കിൽ അമർത്തിയില്ലെങ്കിലും ശനിയാഴ്ച 3 മണിക്ക് നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ടാവും. സോ നോട്ടിഫിക്കേഷൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്താ പറയുക ഇപ്പോൾ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഒന്നും വരുന്നത് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട. 3 മണിക്ക് ശനിയാഴ്ച 3 മണിക്ക് എന്തായാലും അടുത്ത വീഡിയോ വരും. സോ എന്തായാലും അടുത്ത ആഴ്ച 3 മണിക്ക് കാണാം. അതുവരത്തേക്കും ബൈ.